എൻ്റെ പേര് അശ്വിൻ അനൂപ്. നിങ്ങൾ കാണുന്നത് അശ്വിൻസ് ടെക്. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ സബ്വേ സർഫ് എന്ന ഗെയിം കളിക്കുക എന്നതാണ്. സബ്വേ സർഫിൽ പോകുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക ലോഡാവുന്നത് വരെ. ഓക്കെ, അത് ഓപ്പൺ ചെയ്തതിനു ശേഷം ഏതെങ്കിലും ടാപ്പ് ടു പ്ലേ എന്ന് പറയുന്നത് താഴെ കാണുന്ന കുലുങ്ങുന്ന സാധനമല്ലേ, അതിൽ നിൽക്കുക. അപ്പോൾ നമ്മൾ മുന്നോട്ട് ഓടാൻ തുടങ്ങും. ഓടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ബ്ലോക്ക് വരുമ്പോൾ താഴേക്ക് കുനിയണം. ഇതാ ഇങ്ങനെ കാണിക്കുന്നതിന് ചാടണം. ഈ ട്രെയിനിൽ നമ്മൾ തട്ടാൻ പാടില്ല. ട്രെയിനിൽ തട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കണം. എന്താ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ ചാടാൻ നമുക്ക്. ഇതുപോലെ മാഗ്നറ്റ് അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടും, അതെല്ലാം കളക്ട് ചെയ്യുക. എന്നിട്ട് ട്രെയിനിൻ്റെ മുകളിൽ നിന്ന് ചാടിയ കുഴപ്പമില്ല. ട്രെയിനിൽ തട്ടാൻ പാടില്ല. ട്രെയിനിൽ ഏതെങ്കിലും ഒരു അവോയ്ഡില്ലേ, ഇതിലും തട്ടിയാലും നമ്മൾ ഔട്ടാവും. എങ്ങനെയൊക്കെ ഔട്ടാവുന്നതെന്ന് ഞാനിത് കാണിച്ചു തരാം. എന്താ ഇത് തട്ടിയാൽ ഔട്ടാവും. പിന്നെ ഇതിൽ തട്ടിയാലും ഔട്ടാവും. പിന്നെ ഇതിൽ പോയി തട്ടിയാലും ഔട്ടാവും. പിന്നെ ഇതിൽ പോയി തട്ടിയാലും ഔട്ടാവും. അതിനുശേഷം ഓക്കെ, പിന്നെ ഇങ്ങനെ സ്പീഡിൽ വരുന്ന ട്രെയിനിൽ അടിച്ചാലും ഇങ്ങനെ പോയി അങ്ങനെ നേരെ പോയി അടിച്ചാൽ ഔട്ടാവും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിനകത്ത് എനിക്ക് എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കളിക്കേണ്ടത് സിമ്പിളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനിൽ തട്ടാതെയും ഓരോ അവോയ്ഡൻസിൽ തട്ടാതെയും ഓരോ പവർ അപ്സ് എടുത്ത് കളിക്കുക, അത്രേ ഉള്ളൂ. ഈ സാധനം എടുത്താൽ നമുക്ക് ഇങ്ങനെ ട്രെയിനിൻ്റെ മുകളിൽ കുടിച്ചാൽ മറ്റേ ആ സാധനത്തിൻ്റെ ടൈം കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, പോയി. ഇതിനകത്ത് ഓരോ മെഷീൻസ് കംപ്ലീറ്റ് ചെയ്ത ഓരോ റിവാർഡ്സ് കിട്ടും. എല്ലാ റിവാർഡ്സും നമ്മൾ കളക്ട് ചെയ്യണം. ഇതിനകത്ത് കഴിഞ്ഞ അനുസരിച്ച് മിസ്റ്ററി ബോക്സും കോയിൻസും കളക്ട് ചെയ്യാം. എന്നിട്ട് കീസ് കളക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കീസ് ഒരിക്കലും വേസ്റ്റ് ആക്കരുത്. എന്താ എനിക്കൊരു മിസ്റ്ററി ബോക്സ് കിട്ടി, അതിനാണ് നമ്മൾ മിസ്റ്ററി ബോക്സ് എന്ന് പറയാം. എന്നിട്ട് ഈ ട്രെയിനിൻ്റെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓരോ മെഷീൻസും കംപ്ലീറ്റ് ചെയ്യാനും പരമാവധി നോക്കുക. ക്ലെയിം റിവാർഡ്സ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജമ്പർ ബോട്ട്സ്. ജസ്റ്റ് രക്ഷപ്പെട്ടു. നോക്കാം അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനത് അടിച്ച് ചത്തു. ഓക്കെ, നമുക്ക് ഈ കീസും കൊണ്ട് നമ്മൾ ഔട്ടായാലും കീസ് ഉപയോഗിച്ച് നമുക്ക് പിന്നെയും കളി മടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.